ഹലോ ഫ്രണ്ട്സ്, അപ്പം ക്രിയേറ്റേഴ്സ് ടെക് വേൾഡിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാക്യൂം ക്ലീനറാണ്, ഒരു മിനി വാക്യൂം ക്ലീനർ. മിനി വാക്യൂം ക്ലീനർ എങ്ങനെ ഉണ്ടാക്കുന്ന അറിയാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. നിങ്ങൾ ഞങ്ങളെ ചാനൽ ആദ്യമാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മിനി വാക്യൂം ക്ലീനർ ആണ്. മിനി വാക്യൂം ക്ലീനർ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു കുപ്പി ആവശ്യമുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിന്റെ ഒരു പീസും, പിന്നെ ഒരു ചാർജറും ചാർജറിന്റെ ഫീമെയിൽ പോർട്ടും ആവശ്യമുണ്ട്. പിന്നെ ഒരു മിനി മോട്ടർ, പിന്നെ അതിന് ആപ്റ്റായിട്ടുള്ള ഒരു പങ്ക. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മിനി വാക്യൂം ക്ലീനർ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മളെ കുപ്പി എടുത്തതിന് ശേഷം കുപ്പിന്റെ ഏകദേശം ഈ വശം മുറിച്ച് മാറ്റണം. അപ്പൊ നമ്മൾ ഇത് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ഒരു പലകന്റെ ചെറിയൊരു പീസ് വേണം. അത് എടുത്തതിന് ശേഷം നമ്മളെ കുപ്പിയുടെ അളവ്, കറക്റ്റ് അളവിന് നമ്മൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഞങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന്. ഇവിടെ അടയാളപ്പെടുത്തിന് ഇതുപോലെ തന്നെ അതേ അളവിൽ തന്നെ വേറൊരു ഇതുപോലെ ഇടണം. അപ്പൊ അത് ഞങ്ങൾ ഈ പലക കഷ്ണം മുറിച്ചതിന് ശേഷം ഇത് 7 സെന്റിമീറ്റർ ആണ് ഈ പലക കഷ്ണം ഉള്ളത്. അപ്പൊ 7 സെന്റിമീറ്റർ പലക കഷ്ണത്തിന് ഞങ്ങൾ അതിന്റെ സെന്റർ 3.5 എടുത്തിട്ട് 3.5 ഒരു സെന്റിമീറ്റർ സെന്റർ എടുത്താണ്, 1 സെന്റിമീറ്ററിലാണ് സെന്റർ എടുത്താണ്. അപ്പം ഈ വശത്താണ് നമ്മളെ മോട്ടർ ഒട്ടിക്കേണ്ടത്. ഗ്ലൂ ഗൺ വെച്ച് നമുക്ക് നമ്മളെ മിനി മോട്ടർ ഒട്ടിക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ ചാർജറിന്റെ ഫീമെയിൽ പോർട്ട് എടുത്തതിന് ശേഷം മിനി മോട്ടറിന് വരുന്ന നെഗറ്റീവ് വയർ ഈ ലെഗിലും പോസിറ്റീവ് വയറും ഈ ലെഗിലും സോൾഡർ ചെയ്യാം. അപ്പം നമ്മളെ സോൾഡറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്യാണ്. നമുക്ക് ഇതിമേലൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണാം, മോട്ടർ നല്ല പവറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 12 വോൾട്ടിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല കേൾക്കാൻ കഴിയും. അപ്പൊ അത് നല്ല പവറിൽ തന്നെ ഇതിന്റെ കാറ്റ് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടെ ആയിട്ട് ഒരു ഹോൾ ഇടണം. അതിനുശേഷം നമ്മളെ മിനി മോട്ടർ ഫിറ്റ് ചെയ്ത ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. ഇനി നമുക്ക് ഇവിടെ ഒരു ഹോൾ. അപ്പം ഇനി ഞങ്ങൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഹോൾ ഇട്ടാണ്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് എടുക്കണം. അപ്പം ഇത് ഞങ്ങള് പുറത്തേക്ക് എടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഇതിന്റെ ഉള്ളില് ഗ്ലൂ ചെയ്യണം. അപ്പൊ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മള് ഇവിടെ ഗ്ലൂ ഗൺ ചെയ്ത് നമ്മളെ ചാർജറിന്റെ ഫീമെയിൽ പോർട്ട് ഒട്ടിച്ചിരിക്കുന്നു. ഇതവിടെ ചെറുതായിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തപ്പോൾ ചെറുതായിട്ട് ഉരുകിപ്പോയി. ഇനി ഞങ്ങൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ മോട്ടർ ഇറക്കി വെച്ചിരിക്കുന്നത്, അതായത് മോട്ടറിന്റെ കാറ്റ് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഞങ്ങൾ ഇത് ഇറക്കി വെച്ചിരിക്കുന്നത്.
അപ്പം പുറത്തേക്ക് കാറ്റ് പോകുമ്പോൾ അതിന് വേണ്ടിയ വായു അത് ഇതിന്റെ പുറകിൽ നിന്നാണ് എടുക്കുക. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു വാക്യൂം പ്രവർത്തിക്കും, ഇവിടെ ഉള്ള കാറ്റ് ഉള്ളിലേക്ക് കയറിപ്പോകും. അങ്ങനെയാണ് ഈ വാക്യൂം പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി നമ്മളിനി ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഈ 2 ലെഗും, അടിയിലെ 2 ലെഗും മുകളിലെ 2 ലെഗിലും നമ്മൾ ഗ്ലൂഗൺ അപ്ലൈ ചെയ്യണം. അപ്പം നമ്മളെ ഇതിന്റെ 2 കാര്യത്തിലും ഗ്ലൂഗൺ അപ്ലൈ ചെയ്തിങ്ങനെ. അപ്പോൾ കുപ്പി കൂടുതലും ചടങ്ങിയാണ്. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ടാണ് മറ്റേ ഗ്ലൂഗൺ നല്ല ചൂടായതുകൊണ്ട് ഇത് കുപ്പി ഒരുവിധമൊക്കെ ഉരുകിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ മുറിച്ചു മാറ്റിയ ഈ ഭാഗം ഇതുപോലെ ഇവിടെ ഫിറ്റ് ചെയ്യാണ്. അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എയർ പുറത്തേക്ക് തള്ളാൻ വേണ്ടി ഇവിടെ 5 മൂലക്കിലും ഹോളിട്ട് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞങ്ങള് ഇതിന്റെ നേരത്തെ മുറിച്ചെടുത്ത ഭാഗം ഞങ്ങൾ ഇതോടെ വേറെ ഫിറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഏകദേശം വല പോലെ കാണുന്ന വായുസഞ്ചാരമുള്ള ഒരു സാധനം, ഒരു പ്ലാസ്റ്റിക്കിന്റെ സാധനമാണ്. അത് ഞങ്ങൾ ഫിറ്റ് ചെയ്തതാണ്. അപ്പം ഇതുപോലെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് പുറത്തേക്ക് തള്ളുകയില്ല. അപ്പം അത് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇവിടെ കറങ്ങി കളിക്കുകയുള്ളൂ, അല്ലാതെ പുറത്തേക്ക് തള്ളില്ല. അപ്പൊ ഇത് നമുക്ക് നേരെ ടെസ്റ്റിങ്ങിലേക്ക് വിട്ടാലോ. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്കാണ് ഇവിടെ ഞങ്ങൾ കുറെ വേസ്റ്റ് ഒക്കെ വെതിരിട്ടാണ്. അപ്പം ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് വേസ്റ്റ് ഒക്കെ ഇട്ടത്. അപ്പൊ ഇത് നമ്മളെ ഫീമെയിൽ പോർട്ട് മുതൽ നമ്മളെ ചാർജർ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ സ്വിച്ച് ഇട്ട അപ്പൊ നിങ്ങൾക്ക് കാണാം, അപ്പൊ നല്ല പവറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കാണാം, ഇവിടെയുള്ള വേസ്റ്റ് മുഴുവനും ഇത് വലിച്ചെടുത്താണ്. അപ്പൊ ഇതൊക്കെ വേസ്റ്റ് ഒക്കെ നമുക്കൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. നിങ്ങൾക്ക് കാണാം, ഇവിടെയുള്ള വേസ്റ്റ് മൊത്തം ഇത് നമുക്ക് തിരിച്ചു കിട്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഇതിന്റെ പുറകിൽ വേറെ വേസ്റ്റ് സംഭരിക്കാൻ വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങളെ ഐഡിയാസിനനുസരിച്ച് നിങ്ങൾ അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ പ്ലീസ് കമന്റ്, എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടെക്നോളജി വീഡിയോ എത്തുന്നവരെ അബുലിനോടൊപ്പം ദിസ് ഇസ് ആഷിഫ് സൈനിങ് ഓഫ്. ഇത് നോക്കിയാണ് ഈ സാധനം അതിലൊരു പവർ വരണ്ട. അതിൻ്റെ ഉള്ളിൽ ലാസ്റ്റത്തെ കൈമണി പോകുന്നു കത്തിപ്പോയോ? വരില്ലല്ലോ. അത് ആ സാധനത്തിൽ ഒരു പവർ വരണ്ടേ.